ഗൈസ് വെൽക്കം ബാക്ക്. ഗൈസ് അപ്പോൾ നമ്മുടെ ഡോമിനാർ 400 ഉണ്ട്, ചെയിനും സ്പ്രോക്കറ്റും ചേഞ്ച് ചെയ്യാനുള്ള ടൈമായിട്ടുണ്ട്. നമ്മുടെ ചെയിനൊക്കെ ഏകദേശം കംപ്ലീറ്റ് കഴിഞ്ഞു. ഇപ്പം അഡ്ജസ്റ്റ് ചെയ്യാൻ തന്നെ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇനി ഇതിൽ അഡ്ജസ്റ്റ് ചെയ്യാനില്ല. അപ്പോൾ നമ്മൾ ഇനി ചെയിനും സ്പ്രോക്കറ്റും ചേഞ്ച് ചെയ്യുക മാത്രമേ ഉള്ളൂ രക്ഷ. അപ്പോൾ നമ്മൾ എന്തായാലും ചെയിനും സ്പ്രോക്കറ്റും ഉടനെ ചേഞ്ച് ചെയ്യണം. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ഡോമിനാർ 400 ചെയിനും സ്പ്രോക്കറ്റും ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ഈ ഒരു 400 കേസിൽ ഈ ഒരു ബൈക്ക് കുറച്ച് നേരം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ യൂസ് ചെയ്യാതെ വെച്ചപ്പം ഈ ഒരു ചെയിനിലൊക്കെ നല്ല രീതിയിൽ റസ്റ്റ് വരാൻ തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അന്വേഷിച്ച സമയത്ത് അധികം യൂസ് ചെയ്യാതെ അല്ലെങ്കിൽ നിർത്തിയിടുന്ന വണ്ടിയാണെങ്കിൽ നമ്മൾ ചെയിൻ ബ്രാസ് ചെയിൻ ആക്കുന്നതാണ് നല്ലതെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ ചേഞ്ച് ചെയ്യാൻ പോകുന്നത്, അപ്പോൾ ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് ബ്രാസ് ചെയിനാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഡോമിനാർ 400 ചെയിനിൻ്റെ സ്പ്രോക്കറ്റിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഷോപ്പിൽ പോയിട്ട് ചെയിനിൻ്റെ റേറ്റും കാര്യങ്ങളും, അതായത് നോർമൽ ചെയിനിൻ്റെയും ബ്രാസ് ചെയിൻ്റെയും റേറ്റും കാര്യങ്ങളും അതിൻ്റെ ഡിഫറൻസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ ഷോപ്പിൽ പോയിട്ട് ഈ ഒരു ഡോമിനാറിൻ്റെ ചെയിൻ ചേഞ്ച് ചെയ്യാം. ഗൈസ് അപ്പോൾ നമ്മൾ നമ്മുടെ ഡോമിനാർ 400 ഉണ്ട്, ചെയിനും സ്പ്രോക്കറ്റും ചേഞ്ച് ചെയ്യാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ് അപ്പോൾ നമ്മൾ ചെയിനും സ്പ്രോക്കറ്റും ചേഞ്ച് ചെയ്യാൻ വേണ്ടി വന്നതാണ്. പക്ഷേ എവിടെയും ബ്രാസ് അപ്പോൾ ബ്രാസ് ചെയിൻ ആൻഡ് സ്പ്രോക്കറ്റ് എവിടെയും സ്റ്റോക്കില്ല. പിന്നെ നോർമൽ ചെയിനും സ്പ്രോക്കറ്റും തന്നെ ഈ ഷോപ്പുകളിലൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല. അപ്പം പിന്നെ അത് ചേഞ്ച് ചെയ്യാൻ ഓരോ സ്ഥലത്ത് വിളിച്ചു നോക്കിയ സമയത്ത് വീണ്ടും വൈകുന്നേരം വരെ അല്ലെങ്കിൽ നാളെ വരെ വെക്കണം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നമ്മളൊന്ന് ഷോറൂമിൽ പോയി ചെക്ക് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ ഷോറൂമിൽ ചേഞ്ച് ചെയ്യാനുള്ള പ്ലാനാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ KBR ഷോറൂമിലേക്ക് പോവാണ്. അപ്പോൾ ഇവിടെ ഷോറൂമിൽ നിന്ന് ചേഞ്ച് ആയി കിട്ടുന്ന ഷോറില്ല, കാരണം ബുക്ക് ചെയ്തിട്ട് വരണം എന്നാണ് പറയുന്നത്. പ്രൈസ് അപ്പോൾ 5,594 നമുക്ക് ടോട്ടൽ ബില്ല് വന്നിട്ടുള്ളത്. ബില്ല് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ നോക്കാം. പ്രൈസ് അപ്പോൾ നമ്മുടെ വണ്ടി വരുന്നുണ്ട്. ഗൈസ് അപ്പോൾ നമ്മൾ KVR ബജാജിൽ നിന്നാണ് ഇപ്പോൾ ചെയിനും സ്പ്രോക്കറ്റും അതേപോലെ തന്നെ റിയർ ബ്രേക്ക് പാഡും ചേഞ്ച് ചെയ്തത്. പാർട്സും അവരുടെ ലേബറും എല്ലാം അടക്കം നമുക്കിപ്പോൾ വന്നിട്ടുള്ളൊരു എമൗണ്ട് എന്ന് പറയുന്നത് 5,594. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ബ്രേക്കപ്പ് നോക്കാം. ഇപ്പോൾ ടോട്ടൽ എമൗണ്ട് വന്നിരിക്കുന്നത് 5,594. ഗൈസ് അപ്പോൾ നമ്മൾ നമ്മുടെ ഡോമിനാർ 400 ചെയിനും സ്പ്രോക്കറ്റും ഒക്കെ ചേഞ്ച് ചെയ്തു. അപ്പോൾ നമ്മൾ KVR ബജാജിൽ നിന്ന് തന്നെയാണ് ചേഞ്ച് ചെയ്തത്. അപ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്ത സമയത്ത് ഇനി ബ്രാസ് ചെയിൻ ആക്കണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മൾ പല ഷോപ്പിലും സെർച്ച് ചെയ്ത സമയത്ത് പല സ്ഥലത്തും ബ്രാസ് ചെയിൻ അവൈലബിൾ ആയിരുന്നില്ല. അപ്പോൾ പുറത്തുനിന്നുള്ള ആക്സറി ഷോപ്പിൽ നമ്മൾ ചെയിൻ എടുത്തു കഴിഞ്ഞാൽ അത് ചേഞ്ച് ചെയ്ത് തരാനുള്ള ബുദ്ധിമുട്ട് എല്ലാവരും പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നും ചേഞ്ച് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ലാസ്റ്റ് നമ്മൾ KVR തന്നെ സർവീസ് സെൻറ്ററിൽ പോയിട്ടാണ് ചേഞ്ച് ചെയ്തത്. അപ്പോൾ അവിടെ ബ്രാസ് ചെയിൻ അവൈലബിൾ ആയിരുന്നില്ല, ഈ ഒരു നോർമൽ ചെയിൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ ലാസ്റ്റ് ഈ ഒരു നോർമൽ ചെയിൻ തന്നെ ഫിക്സ് ചെയ്തു. അപ്പോൾ ഈ ഒരു ചെയിനിൻ്റെ കേസിൽ നമുക്ക് വന്നിട്ടുള്ള റേറ്റ് എന്ന് പറയുന്നത് ഗൈസ് അപ്പോൾ ഇതാണ് നമ്മുടെ ബില്ല്. ഞാൻ ടോട്ടൽ എമൗണ്ട് ഞാൻ നേരത്തെ അവിടെ നിന്ന് തന്നെ പറഞ്ഞു, നമുക്ക് 5,593 ടോട്ടൽ എമൗണ്ട് വന്നിട്ടുള്ളത്. ചെയിൻ ആൻഡ് സ്പ്രോക്കറ്റിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 3,452. പിന്നെ നമ്മൾ റിയർ ബ്രേക്ക് പാഡ് ചേഞ്ച് ചെയ്തിരുന്നു. റിയർ ബ്രേക്ക് പാഡിന് കമ്പനിയിൽ നിന്ന് വന്ന റേറ്റ് 248. ടോട്ടൽ നമ്മൾ 4,218 പാർട്സ് തന്നെ ചേഞ്ച് ചെയ്തു. പിന്നെ അവരുടെ ലേബർ ചാർജ് മൊത്തത്തിൽ വന്നത് 1,375. അങ്ങനെ നമുക്ക് വന്നിരിക്കുന്ന ടോട്ടൽ എമൗണ്ട് 5,593. ഈ ഒരു ചെയിൻ സ്പ്രോക്കറ്റ് ചേഞ്ച് ചെയ്യാൻ നമ്മൾ പോയ കേസിൽ നമുക്ക് പല സ്ഥലത്തും ചേഞ്ച് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ലാസ്റ്റ് നമ്മൾ KVR ബജാജിൽ നിന്ന് തന്നെയാണ് ചേഞ്ച് ചെയ്തത്. പുറത്ത് പല ഷോപ്പിലും ചെയിൻ സ്പ്രോക്കറ്റ് അവൈലബിൾ ആയിരുന്നു, പക്ഷേ അവിടെ നിന്നൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു.
പിന്നെ നമ്മൾ പുറത്തെ ഷോപ്പിൽ നിന്ന് എടുത്തിട്ട് വേറെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ചേഞ്ച് ചെയ്യണം. അതിന് തന്നെ അവർ ഏകദേശം ഒരു 4 മണിക്കൂർ 5 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യണം നിന്ന്. പിന്നെ ലാസ്റ്റ് നമ്മൾ KVR ബജാജ് പോയി ചോദിച്ച സമയത്ത് അവിടെ നിന്നൊരു ഏകദേശം ഒരു 1 മണിക്കൂർ കൊണ്ട് തന്നെ അവർ ചേഞ്ച് ചെയ്ത് തന്നു. ഇപ്പോൾ നമ്മൾ ഫ്രീ സർവീസിന് സർവീസ് സെൻറ്ററിലേക്ക് പോകില്ല എന്നൊക്കെ വിചാരിച്ച് കഴിഞ്ഞാലും ഇങ്ങനെ പല സിറ്റുവേഷനിലും നമുക്ക് സർവീസ് സെൻ്ററിൽ പോകേണ്ടി വരും. അപ്പോൾ സർവീസ് സെൻ്ററിൽ പോകുന്ന സമയത്ത് ഇങ്ങനെ പല കേസിലും സർവീസ് സെൻ്ററിൽ പല കേസിലും നമുക്ക് സർവീസ് സെൻ്ററിൽ ഇതുപോലുള്ള അഡ്വാൻറ്റേജസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് 3-4 മണിക്കൂറൊക്കെ വേണമെന്നാണ് അവർ 1 മണിക്കൂർ കൊണ്ട് ചേഞ്ച് ചെയ്ത് തന്നു. അപ്പോൾ സർവീസ് സെൻ്ററിൽ നിന്ന് ആയതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു നോർമൽ ചെയിനാക്കിയത്, അല്ലെങ്കിൽ ഇപ്രാവശ്യം നമ്മൾ ബ്രാഷ് ചെയിനാക്കണം എന്ന് വിചാരിച്ചായിരുന്നു. ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. ഉടൻ തന്നെ അടുത്തൊരു വീഡിയോ എടുക്കാം.